dentalexperience.in വെബ്സൈറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ദന്തചികിത്സയ്ക്കായി തയ്യാറെടുക്കുന്നുവെങ്കിൽ നല്ല തീരുമാനങ്ങൾക്കായി നിർബന്ധമായും ഈ വെബ്സൈറ്റ് സന്ദർശിക്കൂ. പല്ലിൻ്റെ ഷേപ്പിൽ പ്രധാനമായിട്ടും വ്യത്യാസമുണ്ടാക്കുന്ന മറ്റൊരു ഹാബിറ്റാണ് പല്ല് രാത്രിയിലെ ഗ്രൈൻഡിങ്. അതുമൂലം പല്ലിൻ്റെ അട്രീഷൻ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാവും. അതായത് അണപ്പല്ലുകളുടെയും മറ്റു പല്ലുകളുടെയും എല്ലാം ചവച്ചരയ്ക്കുന്ന ഭാഗത്ത് തേയ്മാനം വരും. ചിലപ്പോൾ പല്ലുകളിൽ ക്രാക്കുകളും വരും. മുമ്പിലത്തെ പല്ലുകളെല്ലാം 2 മുതൽ 3 മില്ലിമീറ്റർ വരെ ഹൈറ്റ് പല്ലിൻ്റെ കുറഞ്ഞു വരും. നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ മുഖം പ്രായമാകുമ്പോൾ പല്ലുകൾ വപ്പിപ്പല്ലുകൾ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരുന്നതിൻ്റെ കാരണം, അതായത് ചിരിക്കുമ്പോൾ മോൾ ഭാഗത്തെ പല്ല് കാണാതെ കാരണം ബാക്കിലെ അണപ്പല്ലുകൾക്ക് വരുന്ന ഈ തീരുമാനമാണ്. ഫേസ് ലിഫ്റ്റ് ഡെന്റിസ്ട്രിയിലൂടെ ഇതിനെല്ലാം ചികിത്സകൾ ലഭ്യമാണ്. ഈ വീഡിയോയിൽ വിശദീകരിച്ച പ്രശ്നം നിങ്ങളുടെ സുഹൃത്തിന് ഷെയർ ചെയ്യൂ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചികിത്സകളെപ്പറ്റി കൂടുതൽ അറിയാൻ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക.